അസ്സലാമലൈക്കും. ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. സൈനസ് ഫുഡ് ട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പഴം നിറച്ചത്, മലബാർ സ്പെഷ്യലായ പഴം നിറച്ചത്. ഇതിന് പഴം റോസ്റ്റ് എന്നും പറയാറുണ്ട്. പഴം നിറക്കാൻ വേണ്ടി ഞാനിവിടെ 2 പഴമാണ് എടുത്തിരിക്കുന്നത്. പഴംപൊരിക്ക് എടുത്ത പോലെ തന്നെ നല്ലോണം പഴുത്ത പഴമാണ് എടുത്തിരിക്കുന്നത്. അതായത് പഴുപ്പ് കൂടാൻ പാടില്ല, എന്നാൽ നല്ലോണം പഴുക്കും വേണം. അതുപോലത്തെ പഴം വേണം എടുക്കാൻ. പുറം ഭാഗം തൊലിയൊക്കെ കറുത്ത് വന്നിട്ടുണ്ട്. ഇത് നല്ലോണം പഴുത്ത പഴമാണ്, എന്നാൽ ഒട്ടും പഴുപ്പ് കൂടിയിട്ടില്ല. ആ വിധത്തിലുള്ള പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 2 പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിന് വേണ്ട ബാറ്റർ തയ്യാറാക്കാം. പഴം നിറക്കാനുള്ള ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടി ഒരു ബൗളിലേക്ക് 1/2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ 2 നുള്ള് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് 2 നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. പിന്നെ 1 നുള്ള് ഉപ്പ്. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം ഒട്ടും കൂടിയിട്ട് നല്ല കട്ടിയിലുള്ള മാവാക്കി എടുക്കണം. നല്ല കട്ടിയിലുള്ള ബാറ്ററാക്കി എടുക്കണം. വെള്ളം കൂടിപ്പോകരുത്, ശ്രദ്ധിക്കുക. ഇപ്പോൾ മാവ് ഞാൻ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ഡ്രോപ്പ് മഞ്ഞ കളറ് ചേർത്ത് കൊടുക്കുകയാണ്. ഈ കളർ ചേർക്കുന്നത് ഓപ്ഷനിലാണ് കേട്ടോ, ചേർക്കണം എന്നൊരു നിർബന്ധമില്ല. എനിക്ക് ഫോട്ടോ എടുക്കാനുള്ളതുകൊണ്ട് 1 ഡ്രോപ്പ് ചേർത്തെന്ന് മാത്രം. നിങ്ങൾക്ക് ഇതില്ലാതെയും ഉണ്ടാക്കാം, ചേർക്കണം എന്ന് യാതൊരു നിർബന്ധമില്ല. അപ്പോൾ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്ക് പഴം നിറച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ഫില്ലിംഗ് ഉണ്ടാക്കാം. അതിനു വേണ്ടി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 കപ്പ് ചെറിയ തേങ്ങ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് 4 ടേബിൾ സ്പൂൺ അവൽ ചേർത്ത് കൊടുക്കുക. ഞാൻ ബ്രൗൺ അവലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കുക. പിന്നെ 10 അണ്ടിപ്പരിപ്പ് ചോപ്പ് ചെയ്തതും എടുത്തിട്ടുണ്ട്. ഇത്രയും ഈ ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുക. അണ്ടിപ്പരിപ്പിൻ്റെ കൂടെ വേറെ ഏത് നട്ട്സ് വേണമെങ്കിലും ചേർക്കുക, അതല്ലെങ്കിൽ റൈസിൻസ് ചേർക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാനിപ്പോൾ ഇവിടെ ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർക്കാം. പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർക്കുക. ഞാനിവിടെ 4 ടേബിൾ സ്പൂണാണ് ചേർത്തത്. ഇനി ഇത് കൈ വെച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഈ തേങ്ങയുടെ നനവ് കൊണ്ട് ഇതൊന്നിങ്ങനെ പെറ്റായിരിക്കും. അങ്ങനെ കൈ വെച്ച് ഒന്ന് മിക്സ് ചെയ്യുക. ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ തേങ്ങയുടെ നനവ് കൊണ്ട് തന്നെ ഇത് നന്നായി പെറ്റായി കിട്ടും. ഇങ്ങനെ നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഞാനിത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. 4 പഴത്തിനുള്ള ഫില്ലിങ്ങാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്കിതെങ്ങനെ നിറച്ചെടുക്കുക എന്ന് നോക്കാം. പഴം തൊലിച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് കീറി കൊടുക്കണം. എന്നിട്ട് വേണം ഫില്ലിങ് നിറക്കാൻ. പഴം ഇങ്ങനെ തൊലിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ
ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റം വരെ ഇങ്ങനെ പൊളിച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ പൊളിച്ചതിന് ശേഷം ഒന്നിങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ അകത്തി കൊടുക്കണം. അപ്പോൾ നമുക്കതിൽ ഇങ്ങനെ വിരൽ കടത്താൻ പറ്റും. ഇങ്ങനെ വിരൽ കൊണ്ട് ഇങ്ങനെ കീറിയെടുക്കുക. മറ്റേ അറ്റം തുറന്നു പോകരുത്. കണ്ടോ, ഈ അറ്റം ഇവിടെ ഇങ്ങോട്ട് തട്ടിയിട്ടില്ല, ഇതുപോലെ വേണം ഇരിക്കാൻ. ഇവിടെ കീറിപ്പോകരുത്. കീറാതെ പതുക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ ഇനി ഉള്ളിലുള്ള ഭാഗം റിമൂവ് ചെയ്ത് വെക്കാം. റിമൂവ് ചെയ്തതിനും കുഴപ്പമൊന്നുമില്ല, വേണമെങ്കിൽ ചെയ്യാം. ഇപ്പോൾ മനസ്സിലായല്ലോ. ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെ ഇങ്ങനെ കീറിയെടുക്കുക. അതിന് ശേഷം കത്തി കൊണ്ട് തന്നെ ഒന്നിങ്ങനെ അകത്തി കൊടുക്കുക. ചെറുതായി അകത്തിയാൽ ഇങ്ങനെ അകത്തുമ്പോൾ വിരൽ അതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ ഇട്ട് പതുക്കെ ഇങ്ങനെ പൊളിച്ചെടുക്കുക. ഇതുപോലെ. ഇനി ഇവിടെ വേണം നമ്മൾ ഫില്ലിങ് നിറക്കാൻ. ഈ ഭാഗത്തേക്ക് ഒട്ടും കീറിപ്പോകരുത്. കണ്ടോ, ഇതൊട്ടും കീറിയിട്ടില്ല, ഈ ഭാഗത്തേക്ക് എത്തിയിട്ടില്ല. അങ്ങനെ എല്ലാം ചെയ്തെടുക്കുക. ഇങ്ങനെ 4 പഴവും ചെയ്തെടുക്കുക. അതിന് ശേഷം ഒരു സ്പൂണിൽ ഫില്ലിങ് എടുത്ത് കുറേശ്ശെ ഫില്ലിങ് എടുത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ നിറച്ച് കൊടുക്കുക. ഇങ്ങനെ ഫില്ലിങ് ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കിയതിന് ശേഷം ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് കൂടുതൽ ഫില്ലിങ് ഇതിലേക്ക് വെക്കാൻ പറ്റുമോ. ഉണ്ടോ, ഇതുപോലെ. ഇങ്ങനെ വിരൽ കൊണ്ടാക്കി കൊടുത്താലും മതി കേട്ടോ. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. പതുക്കെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിഭാഗം കീറിപ്പോവാൻ സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കുക. ഇതുപോലെ പ്രസ് ചെയ്തെടുക്കുക. നന്നായി പ്രസ് ചെയ്തെടുക്കണം. ഇങ്ങനെ എല്ലാ പഴവും ചെയ്തെടുക്കുക. ഞാൻ ഉണ്ടാക്കിയ ഫില്ലിങ് 4 പഴത്തിലേക്കുള്ള ഫില്ലിങ് ഉണ്ട്. ഞാനിപ്പോൾ ഇവിടെ 2 പഴത്തിൻ്റെയാണ് കാണിക്കുന്നത്. ഈ ഫില്ലിങ് ബാക്കി വന്നാലും കുഴപ്പമില്ല കേട്ടോ. അതൊക്കെ ഇങ്ങനെ കഴിക്കാനും പറ്റും. ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ ചെറുതായിരുന്നപ്പോഴൊക്കെ ഞങ്ങളുടെ ഉമ്മ എനിക്കും ബ്രദറിനും ഉണ്ടാക്കി തന്നിരുന്നതാണിത്. ഇങ്ങനെ എല്ലാ പഴവും ചെയ്തെടുക്കുക. ഞാൻ ഈ ഫില്ലിങ് 4 പഴത്തിനുള്ള ഫില്ലിങ്ങിൻ്റെ കണക്കാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഞാൻ എൻ്റെ വെബ്സൈറ്റിൽ അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളിവിടെ 2 ആളേ ഉള്ളൂ. അതുകൊണ്ട് ഞാനിപ്പോൾ 2 പഴമേ നിറച്ചെടുക്കുന്നുള്ളൂ. ഇതിൽ ഫില്ലിങ് ബാക്കിയായാൽ ഇത് ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്കിപ്പോൾ ഇവിടെ 2 പഴം നിറച്ചതിൻ്റെ ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഞാൻ അത്രേ നിറച്ചെടുക്കുന്നുള്ളൂ. ഈ ബാക്കി വന്ന ഫില്ലിങ് ഞാൻ വേറെ യൂസ് ചെയ്യും. അപ്പോൾ ഇനി ഇത് നമുക്ക് എങ്ങനെ പൊരിച്ചെടുക്കുക നോക്കാം. പഴം നിറച്ചത് പൊരിക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു ചട്ടിയിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിരുന്നു. ഇപ്പോൾ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പൊരിച്ചെടുക്കാം. അതിനുവേണ്ടി സ്റ്റഫ് ചെയ്ത ഓരോ പഴം എടുത്ത് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. സ്റ്റഫ് ചെയ്ത ഭാഗം മുകളിലാക്കി വെച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ആദ്യം ബാറ്റർ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കണം. ഫില്ലിങ് പുറത്ത് പോകാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്.
അതിന് ശേഷം ബാറ്ററിൽ മുക്കിയിട്ട് പഴം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ചെറിയ ചീനച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഓരോന്നായാണ് പൊരിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഇത് ഒരു ഭാഗം ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഞാൻ ചെറിയൊരു ചീനച്ചട്ടി വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഓരോന്നായി പൊരിച്ചെടുക്കുന്നത്. നിങ്ങൾ വലുതെന്ന് വെച്ചാൽ നിങ്ങൾക്കിത് ഒന്നിച്ച് തന്നെ പൊരിച്ചെടുക്കുക. 2 പഴം ഒരേ സമയം പൊരിച്ചെടുക്കുക. പഴം മുക്കിയെടുക്കുമ്പോൾ കറക്റ്റായിട്ട് ഇതിൽ ബാറ്ററിൽ പഴം കറക്റ്റായിട്ട് മുങ്ങിയിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഞാൻ ഈ പറഞ്ഞ കട്ടിയിൽ ചെയ്തെടുത്താൽ നല്ല കോട്ടിംഗ് ആയിട്ട് കിട്ടും. ഇപ്പോൾ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേ പെർഫെക്ഷന് വേണ്ടി മാത്രമാണ് ഇതിലേക്ക് ഒരു ഡ്രോപ്പ് കളർ ഒഴിച്ച് കൊടുത്തത്. എനിക്ക് ഫോട്ടോ എടുക്കേണ്ടതാണ്, അതുകൊണ്ട് മാത്രം. സാധാരണ ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെ തന്നെ പൊരിക്കുകയാണ് ചെയ്യാറ്, കളർ ചേർക്കാറില്ല. എൻ്റെ ഉമ്മ ചെയ്യുന്ന റെസിപ്പിയാണ്. ഞങ്ങൾ കുട്ടികളായിരുന്നൊക്കെ ഞങ്ങളെ ഉമ്മ ഉണ്ടാക്കി തന്നിരുന്ന ഒരു റെസിപ്പിയാണിത്. ഇനി ഇതൊന്നും മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതിൽ കുറച്ച് ബാറ്റർ ബാക്കി വന്നിട്ടുണ്ട്. 2 പഴം കൂടി പൊരിച്ചെടുക്കാനുള്ള ബാറ്റർ ഉണ്ട്. ഇത് കളയേണ്ട ആവശ്യമില്ല. ഒന്നുകിൽ ഇതിൽ കുറച്ചുകൂടി പഞ്ചസാര ചേർത്ത് ഇത് നെയ്യപ്പം പോലെ ഒഴിച്ചെടുക്കാം. അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഇതിൽ മുക്കി പൊരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് ഈത്തപ്പഴം മുക്കി പൊരിക്കാമെന്ന് വിചാരിച്ചു. പഴം നിറച്ചതും ചൂടാറിയതിന് ശേഷം ഞാൻ മുറിച്ച് കാണിക്കാം കേട്ടോ. ഈത്തപ്പഴം മുക്കി പൊരിക്കുന്നതിൻ്റെ റെസിപ്പി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പം ജസ്റ്റ് ഇതൊന്ന് കാണിച്ചെന്ന് മാത്രം. ഇപ്പോൾ നമ്മുടെ പഴം നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് കട്ട് ചെയ്തതിന് ശേഷം ഫോട്ടോ എടുത്ത് കാണിക്കാം കേട്ടോ. ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ കണ്ടോ, നമ്മുടെ പഴം നിറച്ച് കോട്ടിംഗ് എല്ലാം നന്നായി പിടിച്ച് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് കട്ട് ചെയ്ത് കാണിക്കാം. ഇനി ഇത് ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. കണ്ടോ, ഇതുപോലെ ഇരിക്കും ഇതിനകം.
ഇൻഷാ അല്ലാഹ് ഇതുപോലെ വേറെ നല്ല റെസിപ്പിയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. താങ്ക് യു.